ഈ ശക്തമായ കാറ്റിലും മഴയിലും എൻ്റെ വാഴക്കുലകളെല്ലാം ഒടിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന. വളരെ ദയനീയമായ സംഭവമാണ്. ഞാനിത് ലൈവായിട്ട് ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സങ്കടം തന്നെയാണ്. എന്ത് പറയാനാ, എല്ലാം പടച്ചവൻ്റെ കളി, അല്ലാതെ പിന്നെന്താ പറയാനാണ്. എത്ര വാഴക്കുല ഒടിഞ്ഞു കിടക്കണമെന്ന് കണ്ടാ, എന്നാ ചെയ്യും? കണ്ടാ, വീണ്ടും കാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കുള്ളത് മാത്രമല്ല, പലരുടെയും വാഴകളെല്ലാം ഇങ്ങനെ ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ നിൽക്കുന്നുണ്ട്. എനിക്കുള്ള വാഴക്കുല ഉള്ളത് കൊണ്ടാണ് അതെല്ലാം ഇത്രയും ഒടിയാൻ കാരണമെന്ന് പറയാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12 ഏണ്ട് 20-ൽ പരം വാഴകളുണ്ടായിരുന്നു കൊലച്ചത്. അതിലിനി 2, 3 എണ്ണം ബാക്കി നിൽക്കുന്നുണ്ട്. അത് ഒടിയാൻ സാധ്യതയുണ്ട്. ഇതാണ് മഴക്കെടുതി. അവിടെയൊക്കെ ഇങ്ങനെ ചാഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അത് പിന്നെ കുഴപ്പമില്ല, ഇവിടെയും കുഴപ്പമില്ല. ആർക്കുള്ള വേറെ ഒരിടത്തിലുള്ളത്. ഞാനിപ്പോൾ ഇവിടെ വന്നങ്ങോട്ട് കയറിയ മൊമെൻറ്റിൽ തന്നെയാണ് മഴയും കാറ്റും കൂടി വന്നത്. എന്നാലും ഞാൻ നനയാതെ നിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ പമ്പ് ഹൗസിൻ്റെ റൂമിനകത്ത് കയറി നിൽക്കുകയാണ്. പമ്പ് ഹൗസിൻ്റെ ഉള്ളിലല്ല, പുറത്താണ് നിൽക്കുന്നത്. എൻ്റെ മഴയ്ക്കൊരു ചെറിയ കാറ്റിലൊരു ചെറിയ ശമനം വന്നിട്ടുണ്ട്. നശിപ്പിക്കാനുള്ളതെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി വീട്ടിലോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ഓക്കെ, ബൈ.